ഹായ് ഫ്രണ്ട്സ്, സൈഫ വ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇന്ന് ഞാൻ ഒരു അടിപൊളി തോരനുമായിട്ടാണ് വന്നിരിക്കുന്നത്. മാണിത്തട്ട കൊണ്ട്, മാണിത്തട്ട എന്ന് പറയും, പിന്നെ കൂമ്പ് എന്ന് പറയും, വാഴക്കൂമ്പ് എന്നൊക്കെ പറയും. അതുകൊണ്ട് നല്ലൊരു അടിപൊളി തോരൻ അല്ലെങ്കിൽ ഉപ്പേരി. അപ്പോൾ നമുക്ക് അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനെന്തൊക്കെ വേണ്ടത് എന്ന് നോക്കാം. ഞാൻ രണ്ട് പിന്നെ എടുത്ത് മാണിത്തട്ട എന്നൊക്കെ പറയും, മാണിത്തട്ട, അതേപോലെ വായൻ്റെ കൂമ്പ് എന്നൊക്കെ പറയും. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയുക അറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് മാണിത്തട്ട അല്ലെങ്കിൽ വായൻ്റെ കൂമ്പ് എടുത്തിട്ടുണ്ട്. പക്ഷേ തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു അര സ്പൂൺ മഞ്ഞൾ, ഒരു പച്ചമുളക്. ഇനി നമുക്ക് ഇത് ചെറുതായി അരിഞ്ഞെടുക്കാം. ഇതിൻ്റെ ചെറിയതായിട്ട് അരിഞ്ഞെടുക്കണം. ഇതുപോലെ വെച്ചിട്ടുണ്ട്, വെള്ളം പറഞ്ഞിട്ടുണ്ട്. ഇത് നല്ല പോലെ നമുക്ക് കഴുകി വെള്ളമൊക്കെ തോത്തി എടുക്കാം. കൂമ്പ് അഥവാ മാണിത്തട്ട നല്ല പോലെ കഴുകി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്ക് നമ്മൾ തേങ്ങയും പച്ചമുളകും ഇതും ജാറിലേക്ക് ഇട്ട് അരച്ചെടുക്കാം, ചതച്ചെടുക്കാം കേട്ടോ. എണ്ണ നല്ല ചൂടായിട്ട് നമ്മളെ തേങ്ങ ചതച്ചതിലേക്കിടുക. അരിഞ്ഞ് വെച്ച മാണിത്തട്ടയും കൂടി ഇതിലേക്കിടുക. അര സ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ഇടാം. നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് ഒന്നുകൂടി അടച്ച് വെക്കണം. വേവുന്നത് വരെ ഇളക്കി കൊടുത്ത് വേവുന്നത് വരെ നമുക്കൊന്ന് അടച്ച് വെക്കാം. എന്നിട്ട് സിമ്മിലാക്കി വെച്ചാൽ മതി. നമ്മൾ ആവശ്യത്തിനനുസരിച്ച് ഉപ്പിടുക കേട്ടോ. നമ്മൾ ആവശ്യത്തിനനുസരിച്ച് ഉപ്പിടാം. എരിവിന് വിഷമുളക് പൊടിയും കൂടെ ഇടുന്നുണ്ട്. നമുക്ക് അനുസരിച്ച് എരിവിനനുസരിച്ച് മുളക് പൊടി ഇടുക കേട്ടോ. നമ്മളെ കൂമ്പ് തോരൻ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അടിപൊളി തോരൻ കേട്ടോ. നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ കറിയൊന്നും ഇല്ലെങ്കിലും തോരൻ മാത്രം മതി. എന്തായാലും നിങ്ങളൊന്നും ഉണ്ടാക്കി ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ ബൈ.